ഇന്ത്യൻ സൈന്യത്തിന്റെ ആകാശ പോരാട്ട വീര്യം ഇരട്ടിയാക്കാൻ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച അപ്പാച്ചി അറ്റാക്കിംഗ് ഹെലികോപ്റ്റേഴ്സ് H-64E ഇന്ത്യൻ കരസേന സ്വന്തമാക്കിയിരിക്കുന്നു. ആകാശത്തിലെ പറക്കും ടാങ്കറുകൾ എന്നറിയപ്പെടുന്ന ഇവ പടിഞ്ഞാറൻ അതിർത്തിയിലെ ഇന്ത്യയുടെ പോരാട്ട സജ്ജീകരണങ്ങൾക്ക് വൻ കുതിപ്പേകും. H-64E അപ്പാച്ചെ വെറുമൊരു ഹെലികോപ്റ്റർ അല്ല, ശത്രുവിന്റെ കോട്ടകളെ തകർത്തെറിയാനും ഏത് പ്രതികൂല സാഹചര്യത്തിലും കൃത്യമായി പ്രഹരമേൽപ്പിക്കാനും കെൽപ്പുള്ള ലോകത്തിലെ ഏറ്റവും അത്യാധുനിക അറ്റാക്കിംഗ് ഹെലികോപ്റ്ററുകളിൽ ഒന്നാണിത്. അമേരിക്കൻ പ്രതിരോധ ഭീമനായ ബോയിങ് നിർമ്മിക്കുന്ന ഈ പറക്കും യന്ത്രത്തിന് നമ്മൾ 2020 അമേരിക്കയുമായി കരാറിൽ ഒപ്പിടുന്നത്. ഇതിൽ 6 3 ഈ മാസം അവസാനത്തോടു കൂടി ഇന്ത്യൻ കരസേനയുടെ ഭാഗമാവുന്നത്. ബോയിങ് പറയുന്നത് അനുസരിച്ച് അപ്പാച്ചി ഏറ്റവും പുതിയ ആശയവിനിമയം, നാവിഗേഷൻ, സെൻസർ, ആയുധ സംവിധാനങ്ങൾ എന്നിവയിൽ സജ്ജമാണ്. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത പകലും രാത്രിയും മഴയും പൊടിയും മൂടൽമഞ്ഞുമെല്ലാം കാഴ്ചയെ മറക്കുമ്പോഴും ലക്ഷ്യങ്ങളെ കൃത്യമായി കണ്ടെത്താനും ആക്രമിക്കാനും സഹായിക്കുന്നു. കൂടാതെ ചെയിൻ ഗൺ, ലേസർ, റഡാർ ഗൈഡഡ് ഹെൽഫയർ മിസൈലുകൾ, ഒന്നിലധികം കരലക്ഷ്യങ്ങളെ ഒരേ സമയം തകർക്കാൻ കഴിവുള്ള റോക്കറ്റ് പാഡുകൾ എന്നിവ അപ്പാച്ചിയുടെ ആയുധപ്പുരയിലുണ്ട്. നിലവിൽ ഈ പറക്കും ടാങ്കറുകൾ രാജസ്ഥാനിലെ ജോധ്പൂരിൽ നിലയുറപ്പിക്കും. പാകിസ്ഥാനുമായുള്ള ലൈൻ ഓഫ് കൺട്രോളിലും അന്താരാഷ്ട്ര അതിർത്തിയിലും വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടയിൽ ഇന്ത്യൻ കരസേനയ്ക്ക് ഇത് നൽകുന്ന കരുത്ത് വളരെ വലുതാണ്. ഇന്ത്യൻ ആർമി ഇഷ്ടമുള്ള എല്ലാവരും ഒരു ഹാർട്ട് കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കരുത്.